ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ട്വിൻസ് കിച്ചൺ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇപ്പം മൊത്തം മഴയുടെ കുറേ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സേഫായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമാണ്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കാരുടെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഞങ്ങൾ ചിക്കൻ കറി വെക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് കുറച്ച് ചിക്കൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ട്. അതേപോലെ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ കുരുമുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ മുളക് പൊടി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരുന്ന ചിക്കനിലോട്ട് നമ്മൾ 1 ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ എടുത്തു വെച്ചിരുന്ന തൈര്, അത്യാവശ്യം ചെറിയ പുളിയുള്ള ഒരു തൈരാണത്, അത് ഒരു 2 ടേബിൾ സ്പൂണോളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇനി അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കുരുമുളക് പൊടിയാണ്, അതേപോലെ തന്നെ അത്യാവശ്യം കറിവേപ്പിലയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയെല്ലാം നന്നായിട്ട് ആ ചിക്കനിൽ പരളണം, അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണത്. ഞാൻ മുമ്പ് ചേർക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഗ്രേവി റെഡിയാക്കാനായിട്ട് 2 വലിയ സവോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളി ചെറുതായതുകൊണ്ട് 8 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു വലിയ തക്കാളിക്ക നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് തേങ്ങ കൊത്തുകളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയില ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർ ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് എരിവുള്ള മുളക് പൊടിയും കുരുമുളക് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഉള്ളത് കുറച്ച് ചിക്കൻ മസാലയാണ്. പിന്നെ ഗ്രാമ്പൂ, പട്ട, പെരുംജീരകം എല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടാക്കാനായിട്ട് വയ്ക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന, നമ്മൾ പുരട്ടിയൊക്കെ വെച്ചിരുന്ന നമ്മുടെ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടാണ് എണ്ണ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഫ്രൈ ആക്കി എടുക്കാനായിട്ട്, നല്ല ഫ്രൈ ആവണ്ട, അതായത് അതിൻ്റെ കളറൊന്ന് മാറി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം, അത്രയും മതി. നല്ല ഫ്രൈ ആക്കി ചിക്കൻ എടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. അപ്പം നമുക്കത് മൊത്തം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വേണം എപ്പോഴും നമ്മൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ കരിഞ്ഞു പോകും. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു വശം ഒന്ന് ആയിട്ടുണ്ട്. നമുക്കിനി മറ്റേ വശം എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഫ്രൈ ആയി, കണ്ടോ, കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. നല്ല ഫ്രൈ ആയി എടുത്തിട്ടില്ല, ചെറിയൊരു ഫ്രൈ, അതായത് അതിൻ്റെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് മാറിയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇന്ന് അടുത്ത ബാച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി ആ സെയിം പാനിലെ ആ സെയിം വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങാ കൊത്തും കൂടെ ഇട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ആ എണ്ണ തന്നെ ആയതുകൊണ്ട്, ആ എണ്ണയിൽ ചിക്കൻ്റെ എല്ലാം അതിലുള്ളത് കൊണ്ട് അതെല്ലാം ആ തേങ്ങാക്കൊത്തിലും കൂടെ പിടിച്ചോളും. അപ്പോൾ ആ എണ്ണ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ആ തേങ്ങാക്കൊത്തിൻ്റെ കളറെല്ലാം ഒന്ന് മാറി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് നമുക്ക് കോരിയെടുക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നാടൻ കറി ആയതുകൊണ്ട് ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ഉപയോഗിച്ച അതേ വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത്, വേറെ എണ്ണ ഉപയോഗിച്ചിട്ടില്ല. ഇനി അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും കൂടെ നമുക്കൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുകയാണ്. ഉപ്പിടുമ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വേറെ ബ്രൗൺ ഷെയ്ഡായി മാറി. ഇനി ഇപ്പോൾ കണ്ട അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് സവാള എടുത്തൊന്ന് മാറ്റുകയാണ്. ഫുള്ള് മാറ്റുന്നില്ല, അതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്ത് മാറ്റി വേറെ പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി അതിലോട്ട് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും അതേപോലെ തന്നെ തക്കാളിക്കായും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ആ തക്കാളിക്ക എല്ലാം ഒന്ന് വെന്ത് വരണം. തക്കാളിക്ക എല്ലാം കൂടെ വെന്ത് നന്നായി വരുന്നിടം വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിക്ക എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ പൊടിച്ച് വെച്ചിരുന്ന ഗരം മസാല ഒരു 1/2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് മൂത്ത് വരുമ്പം അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മുടെ പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഏകദേശം നമ്മുടെ പൊടിയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചിരുന്ന വെള്ളം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി ഒഴിക്കുകയാണ്. ആ മസാലയെല്ലാം കൂടെ ഉള്ള വെള്ളമാണ്, അതൊന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതായത് ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. വെള്ളം കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് കൂടുതൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് ആ ചിക്കനൊന്ന് മസാലയെല്ലാം കൂടെ പിടിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി അങ്ങ് കുത്തി ഉടയ്ക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡെല്ലാം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന സവാള വഴറ്റിയതാണ്, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറിക്ക് ഒരു തിക്കായിട്ട് ഗ്രേവി തോന്നിക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മല്ലിച്ചെപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്ത് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് ഈ ചട്ടി നമ്മൾ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം. ഇനി നമുക്ക് കടുക് ഒന്ന് പൊട്ടിക്കണം. അതിനായിട്ട് ഞാൻ ഗ്യാസ് സ്റ്റവിൽ പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ആ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഇപ്പം നന്നായിട്ട് കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു 3 വറ്റൽ മുളക് ചെറുതാക്കി ഞാൻ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബൗൾ നിറച്ച് ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. ഒരു കളർ ചേഞ്ച്, നല്ല ബ്രൗൺ കളർ ആവുന്നതിനും വരെ നമുക്ക് ഫ്രൈ ചെയ്യണം. ഇപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് നമ്മുടെ ചിക്കൻ കറിക്കകത്തേക്ക് താളിച്ച് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം, എല്ലാവരും ഇങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കാഞ്ഞിരപ്പള്ളി സ്റ്റൈൽ ചിക്കൻ കറി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ചിക്കൻ കറി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഈ ചിക്കൻ കറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ആരെങ്കിലും വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കരുതേ. താങ്ക്